നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പി പി ദിവ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തേ ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് കൈയടിക്കട എന്ന് സി പി എം ഒരു വശത്തൂടെ ക്യാപ്സൂൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു വഴിക്ക് ജനങ്ങൾ സി പി എമ്മിനെ പച്ചത്തെറി വിളിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്ത് പ്രഹസനം കാണിച്ചത് എന്നുള്ള ചോദ്യമാണ്. അവരെ അവരുടെ വീട്ടിൽ കൊണ്ടുവിട്ടേക്കൂ എന്നാണ് മലയാളികൾ ഉപദേശിക്കുന്നത്. അതായത് പിക്നിക്കിന് പോയ ഒരു ലാഘവത്തിൽ ഉല്ലാസത്തിലൊക്കെയാണ് പി പി ദിവ്യ പോലീസിന്റെ കസ്റ്റഡിയിൽ പോയിരിക്കുന്നത്. എന്ത് പ്രഹസനമാണ് സജി എന്ന് മലയാളികൾ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുകയാണ്. പിന്നെ സി പി എം ആയതുകൊണ്ട് ഇതൊക്കെയേ സംഭവിക്കുകയുള്ളൂ എന്ന് അറിയാം. പക്ഷേ പറയാനുള്ളത് മറ്റു ചില കാര്യങ്ങളാണ്. സി പി എമ്മിന്റെ ആരാണ് പി പി ദിവ്യ? ദിവ്യ ജയിലിലായതോടുകൂടി തന്നെ ഒരു കാര്യം വ്യക്തമാകുകയാണ്. അത്ര നിസാര കാര്യമൊന്നുമല്ല പി പി ദിവ്യ. കണ്ണൂരിലെ കിരീടം വയ്ക്കാത്ത രാജ്ഞി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ഒറ്റ ടാഗ് ലൈൻ കൊടുക്കാം. കാരണം ഈ സി പി എം നേതാക്കളുടെ ഒക്കെ ചങ്കത്തടിയും നിലവിളിയും ഇവരുടെ വെപ്രാളവും ഒക്കെ കാണുമ്പോൾ അതാണ് നമുക്ക് തോന്നുന്നത്. കാരണം പി പി ദിവ്യ അകത്തായത് ഇവരെയൊക്കെ അങ്ങ് വേദനിപ്പിക്കുകയാണ്. ഉള്ളിലിരുന്ന് കരയുകയാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെല്ലാം. നേതാക്കളെല്ലാം വനിതാ ജയിലിലേക്ക് കൂടോടെ ഇളകി പോകുന്നു. ദിവ്യയെ കാണുന്നു, സംസാരിക്കുന്നു, സമാധാനിപ്പിക്കുന്നു, മൂക്കള വിഴിഞ്ഞു കൊടുക്കുന്നു. ഇത്തരത്തിലുള്ള കലാപരിപാടികളാണ് വനിതാ ജയിലിൽ നടക്കുന്നത്. ഇതുമാത്രമല്ല, പുറത്തോ ഡിവൈഎഫ്ഐയുടെ കാവലുണ്ട്. കേരള പോലീസിന്റെ കാവൽ അത്ര പോരാ എന്ന് മുഖ്യമന്ത്രിക്ക് പോലും, അതായത് ആഭ്യന്തരമന്ത്രിക്ക് പോലും തോന്നുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് ബദലായി അവരെ ഒരു അധികാര കൂടി കൊടുത്ത് ഡിവൈഎഫ്ഐക്കാരെ പുറത്തു നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ സി പി എം. ഊണും ഉറക്കവും ഇല്ലാതെയാണ് ഡിവൈഎഫ്ഐക്കാർ പുറത്ത് മഴയും വെയിലും ഒന്നും നോക്കാതെ കാവലിരിക്കുന്നത്. ദിവ്യ സംഘാത്തിക്ക് എന്തെങ്കിലും ഒന്ന് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാൻ പുറത്ത് ആള് വേണമല്ലോ. ആ ഒരു കരുതൽ നിങ്ങൾ കാണാതെ പോകരുത്. ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾക്ക് കലി ഇളകി നിൽക്കുകയാണ്. ഇങ്ങനെ ഞങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുത് എന്നാണ് അവരുടെ കമന്റുകൾ. കാരണം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അകത്തായ ഒരു പ്രതിക്ക് വേണ്ടിയിട്ടാണ് പുറത്ത് ഇത്ര പൊള്ളല് നടക്കുന്നത്. വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന ജില്ലാ കമ്മിറ്റി അംഗം പി പി ദിവ്യയ്ക്ക് പിന്തുണയുമായി സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ എല്ലാം മറന്ന് രംഗത്തെത്തിയിരിക്കുകയാണ്. വിമർശനം വരുന്നെങ്കിൽ വരട്ടെ, വിവാദം വരുന്നെങ്കിൽ വരട്ടെ, അതൊന്നും ഞങ്ങൾ നോക്കുന്നില്ല, ഇതൊന്നും ഞങ്ങൾ കൂസുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘാത്തിയാണ് വലുത്. ദിവ്യ റിമാൻഡിൽ കഴിയുന്ന പള്ളിക്കുന്നിലെ വനിതാ ജയിലിൽ കണ്ണൂർ ജില്ലയിലെ ചില പ്രമുഖ നേതാക്കൾ രഹസ്യമായി സന്ദർശനം നടത്തിയെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പാർട്ടി ഔദ്യോഗികമായി പിന്തുണയ്ക്കാതിരിക്കുമ്പോഴാണ് നേതാക്കൾ ഒരു വഴിക്കൂടെ ജയിലിലെത്തുന്നത്. ഇവരിൽ പലരും ജയിലിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പാർട്ടി പ്രവർത്തകരെ കാണാനെന്ന വ്യാജേനയാണത്ര എത്തിയത് വനിതാ ജയിലിൽ. സി പി എം നേതാക്കളായ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ജയിലിലെത്തി ദിവ്യയുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചു പോയിരുന്നു. എന്തായാലും ഇപ്പോൾ പിക്നിക്കിന് ആള് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ജയിലിൽ കിടന്ന് മടുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ വിട്ടു എന്ന ഓമന പേരിൽ പിക്നിക്കിന് ഇറങ്ങിയിട്ടുണ്ട്. ഇതുമാത്രമല്ല, ജയിലിൽ ലഭ്യമാകുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സെല്ലാണ് ദിവ്യയ്ക്ക് ഒരുക്കി കൊടുത്തത്. ദിവ്യ റിമാൻഡിലാകുമെന്ന് സൂചന ലഭിച്ചപ്പോൾ തന്നെ ജയിലിലും ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. ആ ഒരു കരുതലാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൂട്ടത്തിലുള്ള ഒരാളെ ചേർത്ത് പിടിക്കുന്ന ആ കരുതലേ. പക്ഷെ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള ബോധം സി പി എമ്മിന് ഉണ്ടാകുന്നത് നല്ലതാണ്. ദിവ്യയെ കെയർ ചെയ്യുന്നതൊക്കെ കൊള്ളാം, പക്ഷെ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് എന്നുള്ള ബോധം സി പി എമ്മിന് ഉണ്ടാകുന്നത് നല്ലതാണ്. ഈ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ അളമുട്ടിയ ജനം എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നതെന്ന് സി പി എമ്മിന് അറിയാമല്ലോ. ചൂണ്ടുവിരലിൽ മഷി പുരളുമ്പോൾ കരയേണ്ടി വരരുത് സി പി എമ്മിന്. വരാന്തയിലൂടെയും പൂന്തോട്ടങ്ങളിലൂടെയും കൃഷിയിടങ്ങളിലൂടെയും ഒക്കെ പാറിപ്പറന്ന് നടക്കുകയായിരുന്നു ദിവ്യയെന്ന് വലിയ രീതിയിൽ ട്രോളുകൾ വരുന്നുണ്ട്. ബെഡ് പുതപ്പ് തലയിണയും നൽകുകയും ചെയ്തിരുന്നു. അതായത് സഖാത്തിക്ക് എല്ലാ കാര്യങ്ങളും ജയിലിൽ ഒരുക്കി കൊടുത്തിരുന്നു. അതായത് ദിവ്യ കീഴടങ്ങാൻ തയ്യാറാകുന്നു, ഉടനെ പോലീസ് വന്ന് പിടിച്ചുകൊണ്ടു പോകുന്നു. പിടിച്ചുകൊണ്ടല്ല പോകുന്നത്, സ്നേഹത്തോടെ വിളിച്ചുകൊണ്ടു പോകുന്നു. ആ സമയം മുതൽ തന്നെ ജയിലിൽ ഒരുക്കം തുടങ്ങിയിരുന്നു സഖാത്തിയെ വരവേൽക്കുന്നതിന് വേണ്ടി. എന്തായാലും പോലീസ് ഇപ്പോൾ തെക്ക് വടക്ക് ഓടി നടക്കുകയാണ്. സഖാത്തി ഇപ്പോൾ പിക്നിക്കിന് പുറത്തിറങ്ങുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനാണ്. ഒരു കുറവും സഖാത്തിക്ക് വരരുത് എന്ന് ആഭ്യന്തര വകുപ്പ് നേരിട്ട് അറിയിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത്ര കരുതലാണ് പോലീസ് കാണിക്കുന്നത്. ദിവ്യയുടെ ശരീരഭാഷയാണ് നമ്മളെ വീണ്ടും വീണ്ടും രോഷം കൊള്ളിക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിയാണിവർ, എന്നിട്ടും ഇവർക്കതൊന്നും ഒരു വിഷയമേ അല്ല.
ഇവരുടെ ശരീരഭാഷ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത് പോലെയാണ്. ചിരിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. ഒരു ത്രില്ലടിച്ച് വൈബടിച്ചൊക്കെ നടക്കുന്ന ഒരു ലാഘവത്തിലാണ് ഇവർ ജയിലിനു പുറത്തുമൊക്കെ പെരുമാറുന്നത്. ജനങ്ങളുടെ സംശയം ഇതാണ്, നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ധാർഷ്ട്യമാണോ ഇതെല്ലാം? ഞങ്ങൾ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും, എന്ത് പുണ്ണാക്ക് ഞങ്ങളെ പുളുത്താനാണ് എന്നുള്ള ഒരു ശരീരഭാഷയാണ് ഇവർക്കൊക്കെ ഉള്ളത്. അത് ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഒരു പരിധിയിൽ കൂടുതൽ ജനങ്ങൾ ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കില്ല എന്ന് CPM ഓർക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ പെട്ടിയിലെ അവസാന ആണിയടിക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലായിരിക്കും. എന്തായാലും പിണറായി വിജയന് പോതിരെ തെറിവിളിയാണ് ഈ വിഷയത്തിൽ. ഇതുമാത്രമല്ല, PP ദിവ്യയെ പിന്തുണച്ച് രംഗത്ത് വരുന്ന എല്ലാ നേതാക്കളെയും പച്ചയ്ക്ക് തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.